ഹായ് ഓൾ, ഇവാസ് ഗാർമെൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അംബ്രല ടോപ്പ് 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ബോഡി പോർഷൻ ഫുള്ള് പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ്, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ്, അതോടൊപ്പം തന്നെ അതിൽ പാൻറ്റ് വിത്ത് ഷോള് 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളർ ചാർട്ട് അവൈലബിൾ ആണ്. വേറെ പ്രിൻറ്റിൽ വരുന്ന അടുത്ത കളറാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ സൈസസ് വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ 4 സൈസസ് ആണ്. ടോപ്പ്, അതോടൊപ്പം വരുന്ന പാൻറ്റ്, അതോടൊപ്പം വരുന്ന ഷോള് 3 പീസ് സെറ്റാണ് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വേറെ കളറാണ് ഈ കാണുന്നത്. ഒരു മാംഗോ യെല്ലോ കളറിലുള്ള അടുത്ത കളറ്. അതിൻ്റെ ടോപ്പ് ഷോള് വിത്ത് പാൻറ്റ് 3 പീസ് സെറ്റാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഡയറക്റ്റ് പർച്ചേസും ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. അതുപോലെ തന്നെ എക്സ്പോർട്ട് ഫെസിലിറ്റീസും അവൈലബിൾ ആണ്.